നമുക്ക് ഫൈറ്റ് ചെയ്യാം. ഒരു തെറ്റും ചെയ്യാത്ത മഹാനായ ശാസ്ത്രജ്ഞനെ ചാരവൃത്തി ആരോപിച്ച് ജയിലിലടച്ചിട്ട് എന്തായി? കാലം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിച്ചില്ലേ? അതുപോലെ എന്റെ രാഹുലും തിരിച്ചു വരും തീർച്ചയായും. അത് കാണാനുള്ള ആയുസ് ഈശ്വരൻ എനിക്ക് തരുമോ മോളെ? തരും ശാരദാമേ, നമ്മൾ അടുത്ത നിമിഷം മുതൽ യുദ്ധം തുടങ്ങുകയാണ്. ഇനി അങ്ങോട്ട് രാഹുലും നമ്മളും സത്യസന്ധമായി സംസാരിക്കണം. എന്താണ് നടന്നതെന്ന് നമ്മൾ തുറന്നു പറയണം. നമ്മുടെ ആത്മാർത്ഥത അനാർക്കലി മാഡത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ലജു. 4.5 വർഷം മുമ്പ് ആ നശിച്ച രാത്രി സംഭവിച്ച കാര്യം മുതൽ ഇന്ന് വരെ നടന്നതൊക്കെ ഞാൻ അവരോട് പറയും. അവർക്കെന്റെ സത്യസന്ധത ബോധ്യപ്പെട്ട് കേസിന്റെ കാഠിന്യം കുറയ്ക്കാനെങ്കിലും അത് ഉപകരിക്കും. രാഹുൽ സൂര്യന്റെ ജീവിതത്തിൽ നടന്ന ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തിയതല്ലേ? ആ ഫയലുകളൊക്കെ കയ്യിലില്ലേ? ഉണ്ട്, അത് ഞാൻ എടുക്കാം. അതൊക്കെ വെച്ച് രാജ്യദ്രോഹ കുറ്റത്തിൽ എനിക്ക് ഒരു പങ്കുമില്ലാന്ന് ഞാൻ വാദിക്കാം. ഞാൻ അറിയാതെയാണ് സൂര്യൻ എന്നെ പിടിച്ചതെന്ന് പറയാം. വിശ്വസിക്കണോ വേണ്ടെന്ന് അവർ തീരുമാനിക്കട്ടെ. എങ്കിൽ പോയി അതെല്ലാം എടുത്തോണ്ട് വരൂ. മോനെ, ഇവനോട് നീ ഒന്നും പറ. ഒരു വിധത്തിൽ ഞാൻ ജാനകിയെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുമിച്ച് ജീവിക്കാൻ അവള് സമ്മതിച്ചപ്പോ പറ്റില്ലെന്ന് ഇവനാ വാശി. അമ്മേ, അത് വാശിയല്ല, എന്റെ ഉറച്ച തീരുമാനമാ. എന്നെ വിശ്വാസം ഇല്ലാത്തോളം ഒത്ത് ഇനി ഒരു ജീവിതം ഇല്ല. എടാമെതിരെ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി, രണ്ട് പിള്ളേരും ഉണ്ട്. ഇത്രയും നാളായിട്ടും എന്റെ ഭാര്യ എന്നെ വിശ്വസിക്കുന്നില്ല. പിന്നെങ്ങനാടാ കല്യാണം കഴിഞ്ഞ 3-ാം പക്കം ജാനകി നിന്നെ വിശ്വസിക്കുന്നത്? നിന്റെ ഭാര്യ നിന്നെ വിശ്വസിക്കാത്തത് അത് നിന്റെ കയ്യിലിരിപ്പോണ്ട. ഞാൻ നിന്നെ പോലെ വെറും തറയല്ല, അതുകൊണ്ട് ജാനകി എന്നെ വിശ്വസിക്കണമായിരുന്നു. അപ്പോ ജാനകി എന്തു ചെയ്യാനാ നിന്റെ ഭാവം? വെള്ളാണിമലയിലെ ദേവരാജന്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുക്കാനോ? അവളെ കൈയൊഴിയുമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ജാനകി ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്തണം. അതിനുവേണ്ടി എന്ത് സഹായം ചെയ്തു കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അവളെ ഭാര്യയായി കണക്കാക്കില്ല എന്ന് മാത്രം. അപ്പൊ ഒരു വേലക്കാരിയായിട്ട് അവൾ ഇവിടെ കഴിയട്ടെ എന്നാണോ നീ പറയുന്നേ? അല്ല, അവൾ ഇനി ഇവിടെ താമസിക്കണ്ട. നമുക്ക് ജാനകിയെ ഏതെങ്കിലും ഹോസ്റ്റലിലാക്കാം. MBBSന് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൾ പഠിക്കട്ടെ, എല്ലാ ചെലവും ഞാൻ വഹിച്ചോളാം. ഇനി അതല്ല, എന്തെങ്കിലും ജോലി ചെയ്യാനാണ് അവളുടെ തീരുമാനമെങ്കിൽ അതിനും ഞാൻ സപ്പോർട്ട് ചെയ്യാം. അതിന്റെ ഒന്നും ആവശ്യമില്ല മിന്ദിനെ, അവൾ ഏതെങ്കിലും വഴിക്ക് പൊക്കോട്ടെ. വണ്ടിക്കൂലിയും വഴിച്ചെലവും കൊടുത്ത് പറഞ്ഞു വിടണം, അത്രേ ഉള്ളൂ. വണ്ടിക്കൂലിയും വഴിച്ചെലവും കൊടുത്ത് പറഞ്ഞു വിടാനേ, ജാനകി ഏതെങ്കിലും ഹോം നഴ്സിംഗ് സ്ഥാപനത്തിൽ നിന്ന് ഇവിടെ ജോലിക്ക് വന്നതല്ല. ഈ നാട്ടിലെ നിയമങ്ങൾ പ്രകാരം രണ്ടുപേരും രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിട്ട് കൊടുത്ത് ഇവൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ. മതിയായ കാരണമില്ലാതെ ഇവന് കോടതി വിവാഹമോചനം പോലും കൊടുക്കില്ല. പറമിതിരെ, എന്തടിസ്ഥാനത്തിൽ നീ അവളോട് വിവാഹമോചനം ആവശ്യപ്പെടും? അടാ, അവൾക്ക് എന്നെ വിശ്വാസമില്ലല്ലോ. അന്യായ ഒരു സ്ത്രീ പറഞ്ഞിട്ടല്ലേ അവൾ എന്നെ വിശ്വസിച്ചത്. നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ട. നീ ചെയ്ത് മുഴുവൻ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടാ, ഞാൻ എന്ത് ചെയ്തു? എടാ, നീ ജാനകിയായി പരിചയത്തിലായിട്ട് ഇത്രയും കാലമായില്ലേ? എന്തുകൊണ്ടാ പ്രമോദിന്റെ മരണത്തെക്കുറിച്ച് നീ ഇത്രയും നാളായിട്ട് ജാനകിയോട് പറയായിരുന്നത്? അവളോടൊന്നും പറയണ്ടെന്ന് നീയല്ലേ എന്നോട് പറഞ്ഞത്? അവൾ എന്നെ വിട്ടുപോകുന്ന നീയല്ലേ ഉപദേശിച്ചത്? അപ്പൊ നീ അവളെ കട്ടി വിശ്വസിച്ചത് എന്നെയല്ലേ? നീ എന്തുകൊണ്ട് ജാനകിയെ വിശ്വസിച്ച് എല്ലാം നേരത്തെ തുറന്നു പറഞ്ഞില്ല? ഇതൊക്കെ ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഈ മരമണ്ടനെ വിശ്വസിച്ച നീ ജാനകിയോടൊന്നും പറയാതിരുന്നല്ലേ? എടാ, അപ്പൊ പിന്നെ ജാനകിക്ക് നിന്നെ വിശ്വസിക്കാൻ അന്യ സ്ത്രീയുടെ സഹായം വേണ്ടി വന്നതിൽ എന്താണ് തെറ്റ്? എടാ മിഥുനെ, ഇതൊക്കെ ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളിൽ സംഭവിച്ചു പോകുന്നതാ. 24 മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ 10 മിനിറ്റ് എല്ലാരും ഇച്ചിരി മണ്ടത്തരമൊക്കെ കാണിക്കും. ആ ഒരു 10 മിനിറ്റിലാ ജാനകി സൂയിസൈഡ് ചെയ്യാനും നിന്നെ അകറ്റാനും ശ്രമിച്ചെന്നൊക്കെ എങ്ങും കരുത്. എടാ, നീ അവളോടൊന്ന് സംസാരിക്കും മോനെ. എന്നിട്ടും പ്രശ്നം തീർന്നില്ലെങ്കിൽ എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം. ചെല്ലടാം ഇതിനെ.
വാശിയും വൈരാഗ്യ ഈഗോയും നമ്മളെങ്ങും എത്തിക്കില്ല. ജാനകിയോട് നിനക്ക് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് മറ്റാരെക്കാളും അധികം എനിക്കറിയാം. നിങ്ങളുടെ സ്നേഹം സത്യ. അതുകൊണ്ടാ എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റിയിട്ട് ദൈവം കൃത്യസമയത്ത് അനാർക്കലി എന്ന മാഡത്തെ ഇങ്ങോട്ട് അയച്ചത്. മിഥുനെ, നീ സംസാരിക്കണ്ട. നീ ഒന്ന് അവളുടെ മുമ്പിൽ ചെന്ന് ഒന്ന് നിക്ക്. അവളുടെ മുഖം കണ്ട, ആ സങ്കടം കണ്ട നിന്റെ എല്ലാ ദേഷ്യവും മാറും. ചെല്ലടേ, നീ ചെല്ലിപ്പോ. ഈശ്വര, എന്തോ നോക്കിയോ, ഇതോടെ എല്ലാ പ്രശ്നങ്ങളും തീരും. എനിക്കെന്തോ ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. ഇത് ശരിയായില്ലെങ്കിൽ എന്റെ അമ്മയാണ് നിങ്ങൾ അടുത്ത് ഞാൻ കയറ്റിയിടും. അതെന്തിനാ? നിങ്ങളുടെ മനസ്സും തലയും ഒന്ന് ശുദ്ധമാവാൻ. അത് വേണോ? വേണ്ട. ജാനകി, എന്നോട് പൊറുക്കണം. എന്താ ഇത്? കരയരുത് പ്ലീസ്. ഞാൻ ചെയ്തത് എന്റെ ഏട്ടന്റെ ആത്മാവ് പോലും പൊറുക്കാത്ത തെറ്റ. മിഥുനേട്ടനെ ഞാൻ തെറ്റിദ്ധരിച്ചു. ഇനി മിഥുനേട്ടന്റെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് പറ്റില്ല. അങ്ങനൊന്നും കരുതണ്ട. പ്രമോദിനെ എനിക്കറിയാവുന്ന ഞാൻ ആദ്യമേ പറയേണ്ടതായിരുന്നു. അത് നിന്റെ മുമ്പിൽ മറച്ചു വെച്ചത് എന്റെ തെറ്റ്. ഇതൊക്കെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി മിഥുനേട്ടൻ വെറുതെ പറയുന്നത് അല്ല ജാനകി. എനിക്കിനി പയ്യ മിഥുനേട്ട, ഞാൻ ഇവിടുന്ന് പൊക്കോളാം. എവിടേക്ക്? എവിടേക്കെങ്കിലും. എന്നാലും എന്തോ മിഥുനേട്ടനെയും ഫേസ് ചെയ്യാൻ എനിക്ക് വയ്യ. അമ്മ നിന്നെ ഇവിടുന്ന് എങ്ങോട്ടും വിടില്ല. നീ പോയ അമ്മയ്ക്ക് വിഷമാവും. മിഥുനേട്ടനോ? ഞാൻ നീ പോയ ഞാൻ തകർന്നു പോയില്ലേ. ഇനി നിന്റെ കണ്ണുകൾ നനയാൻ ഞാൻ സമ്മതിക്കില്ല. ഈ സങ്കടം പെയ്തു തീർന്നാ ഞാൻ ഇനി കരയില്ല. നിക്കുന്ന നിപ്പ് കണ്ടില്ലേ? നമ്മള് മുതിർന്നവരുടെ മുമ്പ് വെച്ചേ ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത് ശരിയാന്ന് എന്തോ. മണി ചേച്ചിക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കണ്ണു പൊത്തിക്കും. എനിക്ക് കാഴ്ച കണ്ണു നിറയെ കാണണം. കരയല്ലേ. ഇത് മാത്രല്ല, ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സന്തോഷങ്ങളും എനിക്ക് കണ്ണു നിറയെ കാണണം. നടക്കട്ടെ, നടക്കട്ടെ. കൃത്യം 9 മാസവും 10 ദിവസവും കഴിയുമ്പോ ചെമ്പകം വീടിന് അടുത്ത അവകാശം എത്തിയിരിക്കണം. ഡോ, നിന്നെ ഞാൻ അവരെ കൂടുതൽ നാണിപ്പിക്കൊന്നും വേണ്ട, നമുക്ക് മാറിക്കൊടുത്തേക്കാം. അവൻ രാഹുൽ മാധവാണെന്ന് തെളിയിക്കുന്ന ഒന്നും ഈ വീട്ടിലില്ല മാഡം. എല്ലാം വിശദമായിട്ട് പരിശോധിച്ചോ? എനിക്ക് തോന്നുന്നത് അവൻ രാഹുലിന്റെ പഴയ ഷർട്ടുകളൊക്കെ ഉപയോഗിക്കാറുണ്ടെന്നാ. അതൊരു സ്ട്രോങ് എവിഡൻസ് അല്ലേ മാഡം? ഷട്ട് യു ബ്ലഡി മൗത്ത്. ഇനി ഒരക്ഷരം ഇന്ത്യ
നിങ്ങൾ ഞാൻ തൂക്കി അകത്തിടും. എന്തൊക്കെ വിവരങ്ങൾ മാഡത്തിന് ചോർത്തി തന്നു, എന്നിട്ടും ഒരു കൊണ്ണിച്ചോരയില്ലാത്ത പെരുമാറ്റം. എന്താ പറഞ്ഞത്? അത് പിന്നെ മാഡത്തിന്റെ പവറിനെ ഞാൻ പുകഴ്ത്തിയതാ. മാഡം, ആ ഫയലുകളിൽ സൂര്യനാരായണനെ കുറിച്ച് ഞാൻ കണ്ടെത്തിയ സത്യങ്ങളാണ്. എന്റെ നിരപരാധിത്വം തെളിയിക്കാനാണ് ഞാൻ അതെടുത്തത്. അതെനിക്ക് തിരിച്ചു വേണം. തന്നെ എന്ത് വേണമെന്നും മാഡം തീരുമാനിച്ചോളൂ. ഇത് ഭയങ്കര കഷ്ടമാണ്. ഒരു നിരപരാധിയായ മനുഷ്യൻ അയാളുടെ ഭാഗം ന്യായീകരിക്കാൻ കൊണ്ടുവരുന്നത് പോലും അയാൾക്കെതിരെയുള്ള തെളിവുകളാക്കുക. നിങ്ങൾ അന്വേഷണ ഏജൻസിയാണോ അതോ ഇത് മറ്റൊരു വേഷം കെട്ടിലാണോ? മിസ്സസ് ലക്ഷ്മിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ഞാൻ തീർത്തുതരാം. സമീറ, നീ എങ്ങനെ ഇവിടെത്തി? ഞാനിപ്പോ അനാർക്കലി മാഡത്തിന്റെ കൂടെ. കുറെ നാൾ സാറിന്റെ കൂടെ കൂടിയത് സൂര്യന്റെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് കിട്ടാൻ വേണ്ടിയായിരുന്നു. ഇതാണ് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഡോക്യുമെന്റ്സ്. ഓ ഗ്രേറ്റ്! അപ്പോ അനാർക്കലി വാക്കു പാലിച്ചു, എന്റെ ഡോക്യുമെന്റ്സ് ഇങ്ങ് തന്നോളൂ. അപ്പൊ എല്ലാവരും ചേർന്ന് ചതിക്കായിരുന്നു അല്ലേ? നിങ്ങൾ റോയ് എന്നോ അല്ല, ഇയാളുടെ ഏജന്റാണ്. ലിച്ച് പറഞ്ഞ പോലെ നിങ്ങൾ കെട്ടിയ പല വേഷങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്. ഇവരാരായാലും ശരി, എന്റെ മുതലും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. കൊണ്ടുപോവില്ല. ഈ മഹാരാജ്യത്തെ ചതിക്കാൻ ഞാൻ നിന്നേന്നല്ല, ആരെ അനുവദിക്കില്ല. നിന്റെ അനുവാദം എനിക്ക് വേണ്ട സൂര്യ. എന്റെ മുതൽ നീ തട്ടിയെടുത്തു, ഇപ്പോൾ അതെനിക്ക് വീണ്ടും സ്വന്തമാകുന്ന ആ കാഴ്ച കണ്ടു നിൽക്കാൻ മാത്രമേ നിനക്ക് കഴിയൂ. അനാർക്കലി ഇതൊന്നും കേട്ട് ടെൻഷൻ അടിക്കണ്ട, ഞാനും ഈ സൂര്യനും കൂടിയാ ഇതെല്ലാം സ്വന്തമാക്കിയത്. ഇടയ്ക്ക് എന്നെ ഒന്ന് ചതിക്കാൻ ഇവൻ ശ്രമിച്ചു. പ്രമോദെന്ന് പറഞ്ഞ ഒരുത്തനും അതിന് കൂട്ടുനിന്നു. അതിനുള്ള ശിക്ഷ പ്രമോദിന് കിട്ടി. അഴിയിടത്ത് ചിറയിൽ ഒരു രാത്രി ചത്തുമലച്ച് കിടന്നു അവൻ. രാഹുൽ കൊല്ലപ്പെട്ട അതേ രാത്രിയിൽ അല്ലേ? അതെ, എല്ലാം നമ്മൾ സംസാരിച്ചതാണല്ലോ. എന്റെ ഡോക്യുമെന്റ്സ് തരൂ, എനിക്ക് പോകാൻ തിടുക്കുണ്ട്. കൊടുത്താൽ ഞാനത് മൊബൈലിൽ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലിടും. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പേരിൽ ഇവിടെ നടക്കുന്ന തട്ടിപ്പുകൾ ലോകം മുഴുവൻ അറിയട്ടെ. ജാനകിയുടെ ഏട്ടനെ കൊന്നത് ഇയാളാണെന്നാണ് ഇയാൾ ഇപ്പൊ വെളിപ്പെടുത്തിയത്. എന്നിട്ടും ഒരു അന്വേഷണ ഏജൻസി എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കാണോ? അതെടാ, വേണ്ടി വന്നാൽ ഇതിലും വലിയ വെളിപ്പെടുത്തുകൾ ഞാൻ നടത്തും. എങ്കിൽ ബാക്കി കൂടി പറയൂ മിസ്റ്റർ ദേവരാജൻ. പറ, സൂര്യനാരായണനെ കൊന്നത് ആരാണ്? ഓ സോറി ദേവരാജൻ, നിങ്ങൾക്ക് ചോദ്യം മനസ്സിലായി കാണില്ല. ഞാൻ മാറ്റി ചോദിക്കാം, രാഹുൽ മാധവനെ കൊന്നത് ആരാണ്? നീ എന്റെ മിത്രമോ അതോ ശത്രുവോ? ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇന്ന് സൂര്യൻ അസ്തമിക്കും മുൻപ് സൂര്യനാരായണൻ തട്ടിയെടുത്ത സ്വത്തുക്കൾ നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കും തീർച്ച. എങ്കിൽ ഞാൻ പറയാം. സൂര്യ, ഇത് ചില്ലറക്കളിയല്ല. ഈ രാജ്യത്തെ വഞ്ചിച്ച് നമ്മൾ സമ്പാദിച്ചത് ഒന്നും രണ്ടുമല്ല,
500 കോടി രൂപയാ. അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ദേവരാജ, നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ചെയ്തു. വിദേശത്ത് നിന്ന് വന്ന ആയുധങ്ങൾ ഇവിടെ വിതരണം ചെയ്ത് കിട്ടിയ കാശിന് ഇരട്ടി കള്ളനോട്ടുകൾ ഇറക്കുമതി ചെയ്തു. അതെല്ലാം ബുദ്ധിപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് നീ ഇൻവെസ്റ്റ് ചെയ്ത രേഖകൾ എവിടെ? ആ ഡോക്യുമെന്റ്സ് നിന്റെ കയ്യിൽ വെച്ചാൽ എങ്ങനെ ശരിയാവും? അതൊക്കെ സൂക്ഷിക്കേണ്ടത് ഞാനല്ലേ. ദേവരാജൻ, നിങ്ങൾ എനിക്ക് ഒരാഴ്ച സമയം താ, അതിനുള്ളിൽ ഞാൻ ആ ഡോക്യുമെന്റ്സ് തരാം. പറ്റില്ല. നീ അവധി പറയാൻ തുടങ്ങിയിട്ട് നാളുകളായി, ഇന്നെനിക്ക് അതൊക്കെ കിട്ടിയേ പറ്റൂ. എന്റെ കയ്യിൽ ഉണ്ടെങ്കിലല്ലേ തരാൻ പറ്റൂ. ആ രേഖകള് എന്റെ കയ്യിൽ നിന്ന് രാഹുൽ തട്ടിയെടുത്തു. രാഹുലോ? അതെ, നെടുമ്പുരയ്ക്കൽ രാഹുൽ മാധവ്, എന്റെ ഇരട്ട സഹോദരൻ. അവൻ ആള് ഭയങ്കര മര്യാദക്കാരനും ഒരു തികഞ്ഞ രാജ്യസ്നേഹാണെന്നറിയാലോ. ആ രേഖകൾ പോലീസിന് കൈമാറി നമ്മളെ കൊടുക്കാനാണ് അവന്റെ പ്ലാൻ. നീ ഇതൊക്കെ എന്നെ കബളിപ്പിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതാ? രാഹുലിന് നിന്നെയോ എന്നെയോ അറിയില്ല. അവന്റെ അമ്മ ഇരട്ട പെറ്റതാണെന്ന് പോലും അറിയില്ല. നിന്നെ കണ്ടാൽ അവൻ ഞെട്ടിപ്പോവും. അതൊക്കെ പണ്ട് എന്നെ അവൻ കണ്ടുപിടിച്ചു. അവന്റെ പേരിൽ ഞാൻ നടത്തിയ തട്ടിപ്പുകളും അവൻ കണ്ടെത്തി. നിങ്ങൾ ബ്ലൂ വെയിൽ ഇൻഡസ്ട്രീസിന്റെ പേരിൽ നടത്തിയ തിരിമറികളും അവനിപ്പോ അറിയാം. ഇതൊന്നും കേട്ട് ദേവരാജൻ പേടിക്കണ്ട, അവനെ ഞാൻ ഒതുക്കിക്കോളാം. പേടിയോ എനിക്കോ? ഞാൻ വിചാരിച്ചാൽ ഈ നിമിഷം അവനെ ഇല്ലാതാക്കാൻ എനിക്ക് പറ്റും. ഈ അതൊന്നും വേണ്ട, എത്രയൊക്കെ ആയാലും അവനെന്റെ കൂടപ്പറപ്പല്ലേ. എന്റെ കൂടപ്പറപ്പിനെ ഞാൻ സമാധാനപൂർവ്വം കൈകാര്യം ചെയ്തോളാം. നമ്മുടെ മുതല് നമുക്ക് തിരിച്ചെടുക്കാം. പക്ഷേ അതിനി ഒരാഴ്ച വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഒരാഴ്ച എന്ന് പറഞ്ഞതേ ഉള്ളൂ, കഴിയുന്നതും ഇന്ന് തന്നെ ഞാൻ എല്ലാം സെറ്റിൽ ചെയ്യാം. എല്ലാം കഴിഞ്ഞ് ഞാൻ വിളിക്കാം ദേവരാജൻ. ശരി. നെടുമ്പുരയ്ക്കൽ രാഹുൽ മാധവ്, എന്നെ നിയമത്തിന് മുന്നിൽ കൊടുക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ കണ്ടോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ദേവരാജന് മുന്നിൽ രാഹുലിനെ ഒറ്റിക്കൊടുത്തിട്ടും സൂര്യൻ എവിടേക്കാ പോയത്? എന്റെ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് രാഹുലാ. രാഹുലോ? അവൻ തൂങ്ങി മരിച്ചില്ലേ? ചത്തുപോയവൻ ഈ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയും? കീപ് ക്വയറ്റ് മിസ്റ്റർ ദേവരാജൻ, ഉത്സവം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയാണ് ആറാട്ട്. ദേവരാജന്റെ മുന്നിൽ നിന്ന് സൂര്യൻ പോയത് മുരളിയെ കാണാനാ. പ്രമോദും ഉണ്ടായിരുന്നു സൂര്യന്റെ കൂടെ, ഒപ്പം ദേവരാജൻ ആവശ്യപ്പെട്ട ഫയലും. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഞാൻ രാഹുലായി ജീവിക്കുന്നത് ലക്ഷ്മിക്ക് വേണ്ടി മാത്രമല്ലെന്ന്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ സമ്പാദിച്ച ഈ പണം ആസ്വദിക്കാനും കൂടി വേണ്ടിയാ. മാന്യനായ രാഹുലായി ഞാൻ ജീവിക്കുമ്പോ അണ്ടർവേൾഡ് ഡോണായ സൂര്യനാരായണൻ കൊല്ലപ്പെട്ടതായി നാളെ വാർത്ത വരും. ഇല്ലടാ, അവനെ കൊല്ലാൻ മാത്രം ഞാൻ സമ്മതിക്കത്തില്ല. ഇല്ല മുരളേട്ടാ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞോ, ഇനി മുരളേട്ടൻ എങ്ങനെ ശ്രമിച്ചാലും അത് തടയാനാവില്ല. അനങ്ങി പോരുത്. അത് കഴിഞ്ഞ് സൂര്യൻ ഒറ്റയ്ക്ക് രാഹുലിനെ കാണാനെത്തി. ശരിയല്ലേ? അതെ, അന്നാണ് അങ്ങനൊരു ഇരട്ട സഹോദരൻ എനിക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. സൂര്യൻ എന്നെ ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഞാൻ മരിച്ചു എന്ന് കരുതി അവൻ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. നോ, ഞാനത് വിശ്വസിക്കില്ല. വിശ്വസിച്ചേ പറ്റൂ, കാരണം അതാണ് നടന്നത്. ആ രാത്രി രാഹുലിനെ തേടി ഈ വീട്ടിലേക്ക് നിങ്ങൾ വന്നു. അതേസമയം തന്നെ രാഹുലായ ആൾമാറാട്ടം നടത്താൻ തീരുമാനിച്ച് സൂര്യനും ഇവിടേക്ക് വന്നു. യെസ്, ഇറ്റ് ഈസ് ദ ട്രൂത്ത്.
ഇനി നമുക്ക് ഇയാളെ വെളിപ്പെടുത്തുന്ന ബാക്കി വീഡിയോ കാണാം.